നമ്മുടെ ഈ തലോര സ്കൂൾ കോംപ്ലക്സിന്റെ വാർഷികം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഇന്ന് നമ്മുടെ തലോരിന്റെ സാമൂഹ്യ സാംസ്കാരിക ചരിത്രത്തിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തേണ്ട ഒരു ദിനമാണ്. ഈ നാല് അഞ്ച് പേര് ഔദ്യോഗികമായി നമ്മളിൽ നിന്ന് വിട്ടുപോകുമ്പോൾ തന്നെയും നമ്മുടെ വിദ്യാലയത്തിന് ഒരു വയസ്സും കൂടി കൂടുന്നു. യഥാർത്ഥത്തിൽ ഇത് ചരിത്രത്തിൽ രേഖപ്പെടുന്നു. ചരിത്രം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പഠിച്ച ചരിത്രമല്ല, നമ്മൾ പാഠപുസ്തകത്തിൽ കാണുന്ന ചരിത്രം എന്ന് ഉദ്ദേശിക്കുന്നത് വിജയിച്ചവരുടെ മാത്രം ചരിത്രമാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ടവരുടെ മാത്രം ചരിത്രമാണ്. നമ്മൾ വലിയ വിജയം കൈവരിക്കാത്തവരുടെ, വലിയ പ്രാധാന്യമില്ലാത്തവരുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നില്ല. രണ്ടാമത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ചരിത്രം എന്ന് ഉദ്ദേശിക്കുന്നത് പഴയകാലത്തിൻ്റെ, ഭൂതകാലത്തിൻ്റെ അനുഭവങ്ങളുടെ ഒരു സാക്ഷ്യപ്പെടുത്തലാണ്. യഥാർത്ഥത്തിൽ ചരിത്രം എന്ന് ഉദ്ദേശിക്കുന്നത് അതല്ല. നമ്മളൊരു ജീവി എന്ന രീതിയിൽ, ഒരു സാമൂഹ്യ ജീവി എന്ന രീതിയിൽ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ നമ്മൾ പ്രതിരോധിക്കുന്ന പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ചരിത്രം. ആ ചരിത്രമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഈ പറയുന്ന പ്രധാനപ്പെട്ടവരുടെ മാത്രമല്ലാതെ ഈ പ്രധാനപ്പെട്ടവർ അപ്രധാനമെന്ന് കരുതുന്ന ആളുകളുടെയും, അല്ലെങ്കിൽ പരാജയപ്പെട്ടവരുടെയും കൂടി ചരിത്രമാണ്. നമ്മുടെ ഒരു ജനാധിപത്യത്തിൻ്റെ ശൈലി അത് തന്നെയാണ്. ഇപ്പം നമ്മളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴും നമ്മൾ ഒന്നാം സ്ഥാനം ലഭിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ കൂടെ ഓടാൻ, നമ്മുടെ കൂടെ പ്രവർത്തിക്കാൻ കുറേ ആളുകൾ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത്. നിങ്ങൾ ഒറ്റയ്ക്ക് ഓടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നാം സ്ഥാനം ലഭിക്കുന്നില്ല. ഇത് വലിയൊരു പാഠമാണ് നമ്മുടെ ലോക ചരിത്രത്തിൻ്റെ, അല്ലെ സാമൂഹ്യ ചരിത്രത്തിൻ്റെ, മനുഷ്യകുലത്തിൻ്റെ എല്ലാ ഈ വിജയങ്ങൾക്ക് പിന്നിലും കുറേ ആളുകളുടെ, പരാജിതരായ കുറേ ആളുകളുടെ, അല്ലെ മെയിൻ സ്ട്രീമിലെത്താത്ത കുറേ ആളുകളുടെ ത്യാഗങ്ങളുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇത്തരത്തിൽ സന്യാസി ശ്രേഷ്ഠന്മാരുടെ വിദ്യാലയങ്ങളിൽ അത്തരം അവരുടെ ഇടപെടലുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ ജാതിമത വർഗ പരിഗണനകൾക്കതീതമായി മനുഷ്യനെ, മതത്തിനതീതമായി മനുഷ്യനാണ് വലുത്, മതങ്ങൾക്കതീതമാണ് മനുഷ്യൻ എന്ന സങ്കല്പത്തിൽ മാനവിക മൂല്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുന്ന വലിയ പ്രസ്ഥാനങ്ങൾക്കുടമയാണ്. ഈ സുദീർഘമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപകർക്ക്, അനധ്യാപകർ അടക്കമുള്ള ആളുകൾക്ക് എല്ലാവിധ, ഞാൻ ഓരോരുത്തരും വ്യക്തിപരമായി പറയുന്നില്ല, ഓരോരുത്തർക്കും സമ്പന്നമായ ഒരു ഭാവി ജീവിതം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇവർ വിരമിക്കുന്നത് ഔദ്യോഗികമായിട്ടാണ്, പക്ഷേ അനൌദ്യോഗികമായിട്ട് ഈ സേവനത്തെ, ഈ സമൂഹത്തെ, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുകളെ സേവിക്കാൻ നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. വളരെ ചെറുപ്പമാണ് ഇവരൊക്കെ, ഇനിയും ഒരുപാട് ബാല്യങ്ങളുണ്ട്. എല്ലാവിധ ആശംസകളും നടന്നുകൊണ്ട് എല്ലാവർക്കും മംഗളം നടന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.